നമസ്കാരമുണ്ട് എല്ലാവർക്കും. അപ്പോൾ നമുക്കൊരു ഇലക്ട്രിക് കെറ്റിൽ കിട്ടിയിരിക്കുകയാണ്. ഓക്കെ, ഇതൊരു ഇലക്ട്രിക് കെറ്റിലാണ്. ഓക്കെ, ഇതിപ്പോൾ ഇത് ഹീറ്റാകുന്നില്ല. ദിസ് ഈസ് എൻ ഇലക്ട്രിക് കെറ്റിൽ. ഓക്കെ, ദിസ് ഈസ് നോട്ട് ഗെറ്റിംഗ് ഹീറ്റ്. അപ്പോൾ ദിസ് ഈസ് നോട്ട് വർക്കിംഗ്. ദ കസ്റ്റമർ ടോൾഡ് മീ ദിസ് ഈസ് നോട്ട് വർക്കിംഗ്, സോ ദിസ് ഈസ് നോട്ട് ഗെറ്റിംഗ് ഹീറ്റ്. അപ്പോൾ ഇത് വർക്ക് ചെയ്യുന്നില്ല എന്നാണ് കസ്റ്റമർ പറഞ്ഞത്. അപ്പോൾ ഇത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. എത്ര വാട്ട്സ് ആണെന്ന് അറിയില്ല. ഐ ഡോണ്ട് നോ ഹൗ മച്ച് വാട്ട്സ്. ഇറ്റ് ഈസ് നോട്ട് റിട്ടൺ ഹിയർ. അപ്പോൾ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യം ഇത് ചെക്ക് ചെയ്യേണ്ടത്, ഫസ്റ്റ് വി ഹാവ് ടു ചെക്ക് ദിസ് വൺ. ഫസ്റ്റ് വി ഹാവ് ടു ചെക്ക് ദിസ് വൺ, ദിസ് എ സി കോഡ്. ഫസ്റ്റ് വി ഹാവ് ടു ചെക്ക് ദിസ് എ സി കോഡ്. ആദ്യം ഇതിൻ്റെ എ സി കോഡ് ചെക്ക് ചെയ്ത് നോക്കാം. ഷോർട്ടിംഗ് ഉണ്ടോ എന്ന് ആദ്യം നോക്കണം. ഓക്കെ, ഫസ്റ്റ് വി ഹാവ് ടു ചെക്ക് ഇനി ഷോർട്ടിംഗ് ഹിയർ. ഓക്കെ, നോ ഷോർട്ടിംഗ്. ഇനി ഇതിൽ നിന്ന് ഇങ്ങോട്ട് ലൈൻ കിട്ടുന്നുണ്ടോ എന്ന് അറിയാം. ഇവിടെ കോണ്ടാക്റ്റ് ഉണ്ട്. അപ്പോൾ ഫേസ് ന്യൂട്രൽ കോണ്ടാക്റ്റ് കിട്ടുന്നുണ്ട്. ഓക്കെ, ഫേസ് ദിസ് ഈസ് ന്യൂട്രൽ. ഇത് ന്യൂട്രലാണ്. ന്യൂട്രൽ ഇവിടെ കിട്ടുന്നുണ്ട്. ഓക്കെ, ദിസ് ഈസ് ഫേസ് ഇവിടെയും കിട്ടുന്നുണ്ട്. ഓക്കെ, എർത്ത്, ഇത് എർത്താണ്. എർത്ത് ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് വർക്കിംഗ് കെറ്റിലിൻ്റെ പ്ലാറ്റ്ഫോമാണ്. ഓക്കെ, ദിസ് ഈസ് എ വർക്കിംഗ് കെറ്റിൽ പ്ലാറ്റ്ഫോം. സോ ലെറ്റ്സ് കമ്പയർ വിത്ത് ദിസ്. അപ്പോൾ ഇത് വെച്ച് നമുക്കിത് കമ്പയർ ചെയ്യാം. ഓക്കെ, ഇത് വെച്ച് കമ്പയർ ചെയ്ത് നോക്കാം. ഓക്കെ, ലൈൻ ന്യൂട്രൽ, പീസ് കാണിക്കാൻ പാടില്ല. ഓക്കെ, ഓക്കെ. അപ്പോൾ ഓക്കെ, അപ്പം ഇതിൻ്റെ പ്ലാറ്റ്ഫോം കറക്റ്റാണ്. ഇങ്ങനെ തന്നെയാണ് ചെക്ക് ചെയ്യുന്നത്. ഓക്കെ, ലൈന് ന്യൂട്രൽ, എർത്ത്, അങ്ങനെ 3 പോയിൻ്റാണ് ഇതിനുള്ളത്. ഓക്കെ, ലൈൻ, ന്യൂട്രൽ ആൻഡ് എർത്ത്. ദർ ഇസ് 3 പോയിൻറ്റ്. ലൈൻ, ന്യൂട്രൽ, എർത്ത്, ലൈക്ക് ദാറ്റ്. ഓക്കെ, ദിസ് ഈസ് വർക്കിംഗ് കെറ്റിൽ. ഇത് വർക്കിംഗ് കെറ്റിലാണ്. ഓക്കെ, ദിസ് ഈസ് 1500 വാട്ട്. ഇതൊരു ചിലപ്പോൾ 2000 ആയിരിക്കും. മേ ബി ലിറ്റിൽ ഡിഫറൻസ്. നിങ്ങൾ കെറ്റിൽ ചെക്ക് ചെയ്യുമ്പോൾ കെറ്റിലിൻ്റെ ബോട്ടം, കെറ്റിൽ ബോട്ടം, ഇത് തമ്മിൽ ഷോർട്ടിംഗ് ഉണ്ടോ നോക്കണം. ഓക്കെ, ചെക്ക് ദിസ് ഓൾസോ. ഓക്കെ, വേർ എനി ഷോർട്ടിംഗ്, ചെക്ക് ദിസ് ഓൾസോ. ഓക്കെ, എർത്ത്, ഫേസ്, ന്യൂട്രൽ, അങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഫേസ്, ന്യൂട്രൽ, എർത്ത്, ലൈക്ക് ദാറ്റ്. ഓക്കെ, അപ്പോൾ ഇത് തമ്മിലും ഷോർട്ടിംഗ് ഇല്ല. അത് ഉറപ്പ് വരുത്തണം. ഇത് തമ്മിൽ ഷോർട്ടിംഗ് ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തണം. ഓക്കെ, യു ഹാവ് ടു ചെക്ക് ദിസ് ഓൾസോ. ഇഫ് ദർ ഇസ് എനി ഷോർട്ടിംഗ് ഇറ്റ് വിൽ നോട്ട് വർക്ക്. ഓക്കെ, ഞാനിപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. I took some water inside and this is working platform. Okay, നമുക്കപ്പോൾ ഇതിൽ വെച്ച് ചെക്ക് ചെയ്ത് നോക്കാം.
ഇതിൽ വെച്ചിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, നൗ ദ സ്വിച്ച് ഇസ് ഓൺ. ഓക്കെ, നോ ഇൻഡിക്കേഷൻ ഉള്ളൂ. ദിസ് ഇൻഡിക്കേഷൻ ഓൾസോ നോട്ട് വർക്കിംഗ്. അപ്പോൾ ചിലപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻ്റ് ആയിരിക്കും. മേ ബി ദിസ് വൺ ഈസ് കംപ്ലൈൻറ്റ്. ഇനി പ്ലാറ്റ്ഫോമിൽ വോൾട്ടേജ് വരുന്നുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഇൻഡിക്കേഷനൊന്നും വർക്ക് ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ കെറ്റിലിൻ്റെ കംപ്ലൈൻ്റ് ആണ്. മേ ബി ദ കംപ്ലൈൻറ്റ് ഇൻ ദ കെറ്റിൽ. ഈ പ്ലാറ്റ്ഫോമിൽ സപ്ലൈ വരുന്നുണ്ടോ നോക്കാം. അപ്പോൾ ഇതിന് ഇങ്ങനത്തെ പ്ലഗ്ഗാണ്, ദിസ് ടൈപ്പ് ഓഫ് പ്ലഗ്. അപ്പോൾ ഇങ്ങനെ ഒരെണ്ണം മേടിച്ച് വെച്ചാൽ നിങ്ങൾക്ക് സൗകര്യമാവും. ഓക്കെ, ഇഫ് യു ഗെറ്റ് ദിസ് ടൈപ്പ് ഓഫ് പ്ലഗ് you have to buy like this one 3-pin plug, so you can plug in. ഓക്കെ, അപ്പോൾ ഇതിൽ സപ്ലൈ വരുന്നുണ്ടോ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇപ്പോൾ ലൈൻ ഓണാണ്. ഓക്കെ, നൗ ദ ലൈൻ ഈസ് ഓൺ. ഇതിൽ സപ്ലൈ വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. AC ഇടുക. AC ഓക്കെ, അപ്പോൾ സപ്ലൈ വരുന്നുണ്ട്. ഇത് ഓക്കെയാണ്. പ്ലാറ്റ്ഫോം ഈസ് ഓക്കെ. പ്ലാറ്റ്ഫോം ഓക്കെയാണ്. 236 വോൾട്ട്. സീ ദ വോൾട്ടേജ്. 236 വോൾട്ട് സപ്ലൈ വരുന്നുണ്ട്. ആ പ്ലാറ്റ്ഫോം ഓക്കെയാണ്. അപ്പോൾ കെറ്റിലാണ് കംപ്ലൈൻറ്റ്. കെറ്റിൽ കംപ്ലൈൻ്റാണ്. കെറ്റിൽ വർക്ക് ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ ഞാനിത് ഓപ്പൺ ചെയ്തു. I ഓപ്പൺ ദിസ്. ഓക്കെ, ഇങ്ങനെ റിമൂവ് ചെയ്യാം. ഇൻഡിക്കേഷനാണ്. ഇതാണ് ഇതിൻ്റെ ഉൾവശം. ദിസ് ഈസ് ദ ഇൻസൈഡ് ഓഫ് ദിസ്. ഓക്കെ, ഈ കോയിൽ ചെക്ക് ചെയ്ത് നോക്കണം. ഇതാണ് കോയിൽ. ദിസ് ഈസ് എ കോയിൽ. സി, ദിസ് ഈസ് എ കോയിൽ. ഓക്കെ, വി ഹാവ് ടു ചെക്ക് ദ കോയിൽ. ഈ കോയിൽ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് അറിയണം. എഴുതിയിട്ടുണ്ട് 1500 വാട്ട്സ്. സി 1500 വാട്ട്സ്. സി 1500 വാട്ട്സിൻ്റെ കോയിലാണ്. ഓക്കെ, ദിസ് ഇസ് എ കോയിൽ. സോ വി വിൽ ചെക്ക് ദ കോയിൽ. കോയിൽ ചെക്ക് ചെയ്ത് നോക്കാം. കോയിലിൻ്റെ കണക്ഷൻ രണ്ടും പിടിക്കുക. ഓക്കെ, റിമൂവ് ദ കോയിൽ കണക്ഷൻ. കോയിലിൻ്റെ കണക്ഷൻ പിടിച്ചിട്ട് കണ്ടിന്യൂറ്റി മോഡിലിടുക. മീറ്റർ കണ്ടിന്യൂറ്റി മോഡിലിട്ടിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. കോയിൽ ഇത് ഇങ്ങനെ ചെക്ക് ചെയ്യുക. ഓക്കെ, 35 ഓംസ്, 35.7 ഓംസ് റീഡിങ് കാണിക്കുന്നുണ്ട്. സി ദ റീഡിങ് ഈസ് 35.7 ഓംസ്. സോ ദ കോയിൽ ഈസ് വർക്കിംഗ്. കോയിൽ ഓക്കെ ആണ്. ദ കോയിൽ ഈസ് വർക്കിംഗ്. സി, ഇഫ് ദ കോയിൽ ഈസ് ബേൺഡ് ഔട്ട് ഇറ്റ് വിൽ നോട്ട് ഷോ കണ്ടിന്യൂറ്റി. കോയിൽ കത്തിപ്പോയിട്ടുണ്ടെങ്കിൽ കണ്ടിന്യൂറ്റി കാണിക്കില്ല. ഓക്കെ, സോ ദ കോയിൽ ഈസ് വർക്കിംഗ്. അപ്പോൾ ഇനി ബാക്കിയുള്ള ഭാഗമാണ് ചെക്ക് ചെയ്യേണ്ടത്. തെർമോസ്റ്റാറ്റ് കംപ്ലൈൻ്റ് ആണോ എന്ന് സംശയമുണ്ട്. സോ വി ഹാവ് ടു റിമൂവ് ദിസ് സെക്ഷൻ. മേ ബി ദിസ് തെർമോസ്റ്റാറ്റ് വിൽ ബി കംപ്ലൈൻറ്റ്. സോ വി ഹാവ് ടു റിമൂവ് ദിസ് സെക്ഷൻ. നമുക്ക് ഈ സ്വിച്ച് ചെക്ക് ചെയ്ത് നോക്കണം. ഈ സ്വിച്ച് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ സ്വിച്ചിൽ കണക്ഷൻ കൊടുത്ത്. ഓക്കെ, സി ദിസ് ഈസ് സ്വിച്ച് കണക്ഷൻ. നൗ ദ സ്വിച്ച് ഇസ് ഓൺ, ഓഫ്. സി, ഓൺ, ഓഫ്. ഓക്കെ, അപ്പോൾ സ്വിച്ചും വർക്കിംഗ് ആണ്. സ്വിച്ച് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സെക്ഷനിലെ കംപ്ലൈൻ്റ് ആണ്. ദ സ്വിച്ച് ഓൾസോ വർക്കിംഗ്. സോ ഹിയർ ദർ ഇസ് കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മൾ തെർമോസ്റ്റാറ്റ് അഴിച്ചു. സി ദിസ് വൺ ഈസ് റിമൂവ്ഡ്. സി, ഇതാണ് സംഭവം. കോയിൽ ചൂടാവുന്നുണ്ട്. കോയിൽ ഞാനിപ്പോൾ സപ്ലൈ കൊടുത്ത് ചെക്ക് ചെയ്തു. കോയിൽ ചൂടാകുന്നുണ്ട്. I checked the coil with the phase and neutral. If we give phase and neutral here, the coil will get heat. If the coil is good, it will heat. I checked the coil. Now the coil is heat. See. So, maybe this one is a complaint. ഇതായിരിക്കാം കംപ്ലൈൻറ്റ്. See, now we can check എർത്ത്. ദിസ് വൺ ഈസ് എർത്ത്. ഇത് എർത്താണ്. ഓക്കെ, എർത്ത് ഇവിടെ വരും. എർത്ത് വരുന്നുണ്ട്. ഓക്കെ, അത് സെൻറ്റർ ഇവിടുത്തെ ഈ സെൻറ്റർ ഇവിടെ വരുന്നില്ല. ഈ ടെർമിനൽ. ഓക്കെ, ദാറ്റ് ഈസ് കമ്മിങ്.
center getting continuity, center is getting continuity. Okay, now this one ഇത് ഇവിടെ വരുന്നില്ല. സോ ദിസ് വൺ ഈസ് നോട്ട് ഗെറ്റിംഗ് കണ്ടിന്യൂറ്റി. ഇതിന് കണ്ടിന്യൂറ്റി കിട്ടുന്നില്ല. ഓക്കെ, ഇവിടെ കിട്ടുന്നുണ്ട്. സി അപ് ടു ഹിയർ ഇറ്റ് ഈസ് ഗെറ്റിംഗ്. ഫ്രം ഹിയർ സി ദിസ് കോണ്ടാക്ട്, up to here it is getting, it is not getting here. Okay, the continuity is not getting here this way. So we have to clean this contact. ഈ കോണ്ടാക്റ്റ് നമുക്ക് ക്ലീൻ ചെയ്യണം. ഓക്കെ, ദാറ്റ് ഈസ് എ പ്രോബ്ലം. അതാണ് ഇതിൻ്റെ പ്രോബ്ലം. ഇതിൻ്റെ കോണ്ടാക്റ്റ് യു ക്യാൻ ക്ലീൻ വിത്ത് സാൻഡ് പേപ്പർ. ഓക്കെ, ഇങ്ങനെ സാൻഡ് പേപ്പർ കൊണ്ട് ഇതിൻ്റെ കോണ്ടാക്റ്റ് ക്ലീൻ ചെയ്യാം. ഓക്കെ, എന്നാലേ കോണ്ടാക്റ്റ് കിട്ടുകയുള്ളൂ. ഫേസ് ന്യൂട്രൽ കോണ്ടാക്റ്റ്, രണ്ട് കോണ്ടാക്റ്റ് സാൻഡ് പേപ്പർ കൊണ്ട് ക്ലീൻ ചെയ്യാം. ഓക്കെ, യു ഹാവ് ടു ക്ലീൻ വിത്ത് സാൻഡ് പേപ്പർ. സേ റിമൂവ് ദ ബോട്ടം. സോ വി ഹാവ് ടു ചേഞ്ച് ദിസ്. വി cannot able to repair this because from here to this neutral connection it is gone from inside. അകത്തുനിന്ന് ഇവിടുന്ന് ഇത് ന്യൂട്രൽ, ഇത് ഫേസ്, ഇത് എർത്താണ്. ഇത് എർത്ത്, ഫേസ്, ന്യൂട്രൽ. ഓക്കെ, അപ്പോൾ ഈ ന്യൂട്രലിൽ നിന്ന് ഇവിടം വരെയുള്ള ന്യൂട്രൽ കണക്ഷൻ എൻ ഇസ് റിട്ടൺ ഹിയർ. കണക്ഷൻ പോയിരിക്കുകയാണ്, അകത്തുനിന്ന് ബേണായി. ഓക്കെ, ഫ്രം ഹിയർ ടു ഹിയർ ദ ഇൻസൈഡ് ദെയർ ഇസ് ബേണിങ്. സോ നോ കണ്ടിന്യൂറ്റി is getting from here to here. So let me ask in the shop. If it is available, I will buy the new one. അപ്പോൾ ഇത് പുതിയത് കിട്ടുകയാണെങ്കിൽ പുതിയത് മേടിക്കാം, അല്ലാതെ വേറെ വഴിയില്ല. ഓക്കെ, സോ ഐ ഹാവ് ടു ചേഞ്ച് ദിസ്. സെയിം തെർമോസ്റ്റാറ്റ് ഐ കറക്റ്റഡ്. ഓക്കെ, ആ വേറെ തെർമോസ്റ്റാറ്റ് കിട്ടുന്നില്ല. സോ ദിസ് മോഡൽ ഇസ് നോട്ട് അവൈലബിൾ ഇൻ ദ ഷോപ്സ്. സോ സെയിം തെർമോസ്റ്റാറ്റ് ഐ കറക്റ്റഡ് ദ കോണ്ടാക്റ്റഡ്. I am going to refix everything. After that I will show you. അപ്പോൾ പഴയ തെർമോസ്റ്റാറ്റ് ആ കോണ്ടാക്റ്റെല്ലാം ഒന്നുകൂടി ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് ഞാനിത് റീഫിക്സ് ചെയ്യുകയാണ്. കാരണം ഇത് സെയിം അളവ് കിട്ടുന്നില്ല. ഓക്കെ, ആഫ്റ്റർ ഫിക്സിങ് ഐ വിൽ ഷോ യു. ഫിക്സ് ചെയ്ത് കഴിഞ്ഞ് ഞാൻ കാണിക്കാം. ഓക്കെ, സി now the water is hot. See, the water is boiling. അപ്പോൾ ചൂടായി, നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇത് തന്നെ ഓഫാവുമോ നോക്കാം. ഓക്കെ, ലെറ്റ് സി. ഇറ്റ്സ് ഓട്ടോമാറ്റിക്കലി ഓഫ്. ഓട്ടോമാറ്റിക്കായിട്ട് ഓഫാവുമെന്ന് അറിയില്ല, അങ്ങനെ ഒന്ന് ചെക്ക് ചെയ്ത്. അപ്പോൾ ഇൻഡിക്കേഷൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഇൻഡിക്കേഷൻ ഇസ് വർക്കിംഗ്. ഓക്കെ, അപ്പോൾ ഐ കെപ്റ്റ് ഓൺ. ഇപ്പോൾ ഓണാണ്, കെറ്റിൽ ഓണാണ്. ഓക്കെ, കെറ്റിൽ ഇസ് ഓൺ നൗ. അപ്പോൾ ലെറ്റ് സി ഇറ്റ്സ് ഓട്ടോമാറ്റിക്കലി ഓഫ് ഓർ നോട്ട്. ഓട്ടോമാറ്റിക്കലി ഓഫ് ആവുമെന്നറിയാം. ഇപ്പോൾ വെള്ളം ചൂടാകുന്നുണ്ട്. സി ദ വാട്ടർ ഈസ് ബോയിലിംഗ് നൗ. ഓക്കെ, വാട്ടർ ഈസ് ബോയിലിംഗ് നൗ. വെള്ളം ചൂടായിട്ടുണ്ട്, ഓഹോ വന്നു. അപ്പോൾ തന്നെ ഓഫാകുന്നുണ്ട്. സി നൗ ഇറ്റ് ഈസ് ഓൺ. സി കാണിക്കാം. See, now it is on. See, it is on. See the switch. When it comes heat, it will off automatically. See, now the switch is also working. The automatic thermostat also working. Now it is working. Okay, okay, now it is ready. Okay, now the kettle is ready. Okay guys, thank you.